ഏഞ്ചൽ വരുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പെയറിംഗ് ആണ്. അതിന് നമ്മുടെ ഏവരിൽ വിരിഞ്ഞ കുറച്ച് ചിക്കുകളെ പെയർ ചെയ്യിക്കണ വീഡിയോ. അതിനാദ്യം നമ്മുടെ കയ്യിലുള്ളത് ലൂട്ടിനോ ഫിഷറിൻ്റെ 3 ചിക്കുകളുണ്ട്. അത് ഒരു ബ്ലാക്ക് ഐ 2 റെഡ് ഐ. അതിൽ ബ്ലാക്ക് ഐ ഫീമെയിലാണ്, റെഡ് ഐ വന്നിട്ട് മെയിലാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ്. അതിൽ ലൂട്ടിനോ ഫിഷറിൻ്റെ എല്ലായിട്ടുള്ള മാർക്കിങ്ങുള്ള ബേഡാണ്, നല്ല കറക്റ്റ് മാർക്കിങ്ങുള്ള ബേഡാണ്. അതാണ് വൺ സൈഡ്. പേരൻസ് വന്നിട്ട് ലൂട്ടിനോ ഫിഷർ ഫീമെയിലും, മെയിൽ വന്നിട്ട് ലൂട്ടിനോ ബ്ലാക്ക് ഐ എന്ന് പറയും, യെല്ലോ ബുള്ളെന്ന് പറയും. അതാണ് എൻ്റെ മെയിൽ. നല്ല ക്വാളിറ്റിയുള്ള ബേഡ്, നല്ല മാർക്കിങ്ങുള്ള ബേഡാണ്. 3 ബേഡും നല്ല ഹെഡ് മാർക്കിങ് നല്ല പക്കയാണ്. അത് ബ്ലാക്ക് എന്താ പറയുക, സ്പോട്ട് അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല, കറക്റ്റ് ക്ലിയർ ഹെഡാണ്. നെക്സ്റ്റ് പേജ് വന്നിട്ട് ഫിഷർ ബൈഡ് ഫീമെയിൽ, ലൂട്ടിനോ സ്പ്ലിറ്റ് മെയിൽ. അതിൻ്റെ ഒരു 4 ചിക്കുണ്ട് അതിൻ്റെ. അതിലൊരു ലൂട്ടിനോ സ്പ്ലിറ്റും പിന്നെ പാഷൻ ഫിഷറുമാണ്, പിന്നെ ഒരു ഫിഷർ പൈഡുമാണ് ഇറങ്ങിയത്. അപ്പോൾ ഈ ചിക്കുകൾ എടുത്തിട്ടാണ് നമ്മൾ ആ ലൂട്ടിനോ ഫിഷറിൻ്റെ 3 ചിക്കുകളോട്ട് പെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ക്വാളിറ്റികളാണ്. എന്താ ഹെഡ് കണ്ടറിയാൻ പറ്റും, ഹെഡിൽ തരി ബ്ലാക്ക് ഷെയ്ഡ് അങ്ങനെയൊന്നും കയറിയിട്ടില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബേഡ് തന്നെയാണ്. നമ്മൾ ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ വേണം. ഇതാണ് ആ 4 ചിക്ക്. അതിൻ്റെ അകത്ത് ടോപ്പിലിരിക്കണമെന്നാണ് ഫിഷർ പൈഡ്. തെളിഞ്ഞിട്ടില്ല, ഏകദേശം ഒരു 3 മാസം ആയിട്ടുള്ള വീഡിയോ, ആ ടൈമിലുള്ള വീഡിയോ ഉണ്ട്. അതിൻ്റെ ബാക്കി ഒരു പാസൽ ഫിഷർ, പിന്നെ ഒരു ലൂട്ടിനോ സ്പ്ലിറ്റ്, പിന്നെ ഒരു യെല്ലോ ഫിഷർ. അങ്ങനെ 4 ബേഡ്. ഇതിലൊരു ഈ 3 ബേഡാണ് നമ്മൾ പെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, മറ്റേ ലൂട്ടിനോ ഫിഷറിൻ്റെ കൊണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ വീഡിയോ. നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്. അത്യാവശ്യം അവിടെ ഈ ബുക്കിംഗ് ആണ് എല്ലാ ബേഡും. ജസ്റ്റ് ഞാൻ നമ്മുടെ വിരിക്കണ ബേഡുകളിൽ നമ്മൾ പെയർ ചെയ്യിച്ചിട്ട് അങ്ങനെയാണ് പെയർ ചെയ്ത് കൊടുക്കുന്നത്. അതായത് സെയിം ലൈനേജ് ഒരിക്കലും നമ്മൾ പെയർ ചെയ്യാറില്ല. ഡിഫറെൻറ്റ് ലൈനേജിൻ്റെ അടുത്ത് ചിക്കുകളെ തമ്മിൽ പെയർ ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരും കൊടുത്തേക്കണത്. നമ്മുടെ ഒരു മെത്തേഡാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ബാക്കി നിങ്ങൾ കണ്ട് നിങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. ചെയ്യണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബേഡുകൾ നല്ല രീതിയിൽ നമ്മൾ ഇപ്പോൾ ഒരു 3 ബേഡ്, 3 ഫീമെയിൽ 3 മെയിലോട്ട് നമ്മൾ കൂട്ടിലിട്ട് നമ്മൾ അതിനൊന്ന് ഒബ്സർവേഷൻ ചെയ്ത് ഒരു 1 മന്തിൽ പേർ പിടിക്കുന്ന ബേഡുകളൊക്കെ, പേരാകണ ബേഡുകളെ അവർ നമ്മൾ നോക്കി വെച്ചേക്കും. നോട്ട് ചെയ്ത് വെച്ചിട്ട് ആ ബേഡുകളെ എടുത്ത് മാറ്റി പിന്നെ നമ്മൾ ഒരു മാസം സെപ്പറേറ്റ് നമ്മൾ ഒരു കൂട്ടിലിട്ടിട്ടാണ് നമ്മൾ ബേഡുകൾ നമ്മൾ സെയിൽ ചെയ്യണത്. അതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിലുള്ള ചിക്കുകൾ കൂടുതൽ ഇറങ്ങി കിട്ടും. അത് നല്ല റിസൾട്ട് ഉണ്ടാവും, എഗ്ഗിങ്ങിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ അതാണ് ആ ഒരു മെത്തേഡാണ് നമ്മൾ ചെയ്യണത്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തത്. ക്വാളിറ്റി എന്ന് പറയുന്നുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബേഡ് തന്നെയാണ്. ലൂട്ടിനോ ഫിഷറിൻ്റെ ഹെഡ് മാർക്കിങ് കണ്ടറിയാൻ പറ്റും നല്ല ക്വാളിറ്റി. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ നമ്മളൊരു മെയിലിലൂടെ നമ്മളൊരു ഗ്രീൻ ഫിഷർ ഒപ്പലൈനെ പെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ലൂട്ടിനോ ഒപ്പലൈൻ സ്പ്ലിറ്റിനെ കിട്ടും. അതായത് ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ ലൂട്ടിനോ ഒപ്പലൈൻ്റെ സ്പ്ലിറ്റിനെ കിട്ടുന്നത്. അതിന് നമ്മൾ ലൂട്ടിനോ ഫിഷറിനോട്ട് പെയർ ചെയ്യുന്നുണ്ടെങ്കിൽ, ആ സ്പ്ലിറ്റിനെടുത്ത് പെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഒപ്പലൈൻ ഇറക്കാൻ പറ്റും, ഫീമെയിൽ ഇറക്കാൻ പറ്റും. ഫീമെയിൽ ഞാനിപ്പോൾ അത് പെയർ ചെയ്തിട്ടുണ്ട്, വിരിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫെദറും കാര്യങ്ങളൊക്കെ എല്ലാം വന്നിട്ട് വേണം എനിക്ക് നമുക്കത് യൂട്യൂബിലേക്ക് ഇടാൻ വേണ്ടി നിർത്തിയേക്കാണത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പേരാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ചിക്കുകളാണ് ഇപ്രാവശ്യം ഇറങ്ങിയത്. ഇപ്രാവശ്യം നല്ല മിക്ക പ്രാവശ്യം ഇറങ്ങുന്ന ചിക്കുകളെല്ലാം നല്ല ക്വാളിറ്റിയാണ്. നമ്മുടെ പേരൻസ് ആണ് നല്ല ക്വാളിറ്റിയുള്ള മേഡുകളാണ്, കണ്ടിട്ടുണ്ടാവില്ല പിന്നെ. അപ്പോൾ അതാണ് നമ്മുടെ ഒരു പെയറിങ്, അതാണ് നമ്മുടെ ഒരു മെത്തേഡ്. നമ്മളിങ്ങനെയാണ് പെയർ ചെയ്ത ആൾക്കാർക്ക് നമ്മൾ കൊടുക്കണത് ബേഡുകൾ സെയിൽ ചെയ്യണത്. അപ്പം നമ്മളായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുള്ളൂ. ബാക്കി നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ, അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ വാച്ച് ചെയ്യുക. നല്ല നല്ല വീഡിയോസൊക്കെ നമ്മൾ ഇനി നമ്മുടെ ഏവിയറായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു ഫുള്ള് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഏവിയറായിട്ടുള്ള ഫുൾ കവറായിട്ടുള്ള വീഡിയോ ചെയ്യുന്നുണ്ട്. കുറേ ബേഡുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ആ ബേഡുകളൊക്കെ എല്ലാം ക്വാറൻറ്റൈൻ ചെയ്തിട്ടൊക്കെയാണ്. അതിനുശേഷം നമ്മൾ ബേഡൊക്കെ ഏവിയറിലേക്ക് കൊണ്ടുവന്നിട്ടൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും കാണാം.